എവരിവൺ, ഞാൻ നല്ല ഈസി ആയിട്ടുള്ള 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്കിതിന് വേണ്ടത് ചെറുപയറാണ്. ചെറുപയർ നന്നായിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതും ആവശ്യത്തിന് മധുരത്തിന് ശർക്കര ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ തേങ്ങയൊക്കെ അതിലായിട്ട് നന്നായിട്ട് മിക്സായി വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഇതിന് ഫില്ലിങ് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് അപ്പക്കാരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക, ഒരു മാവാക്കിയെടുക്കുക. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ച് മാവാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ചെറിയ ബോൾസാക്കി മാറ്റാം. ഇനി ബോൾസൊക്കെ പരത്തിയെടുക്കാം. പരത്തി വെച്ച അതിലേക്ക് നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക, സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നിട്ട് കൊടുത്ത് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അതായത് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളൊക്കെ പൊരിച്ചെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുക.